ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ഇസ്ലിഷ്. അങ്ങനെ വീണ്ടും ഒരു റംബൂട്ടാൻ സീസൺ എത്തിയിരിക്കുകയാണ് ഗായ്സ്. നമുക്ക് കുറച്ച് റംബൂട്ടാനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മൾ പോകുന്നത് പുളിശ്ശേരിയാ. മാമ്പഴ സീസൺ ആയ മാങ്ങാ പുളിശ്ശേരി വെക്കണം, റംബൂട്ടാൻ സീസൺ ആയ റംബൂട്ടാൻ പുളിശ്ശേരി വെക്കണം. അതാ അതിൻ്റെ ഒരു രീതി. പച്ചമുളകും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ച് വേവിക്കാൻ വെക്കാം. ആ സമയം നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. നമ്മുടെ റംബൂട്ടാനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് ഇളക്കി സ്റ്റൗ ഓഫ് ആക്കാം. ഈ പുളിശ്ശേരി നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നത് കേട്ടോ. സ്കൂളിൽ ടിഫിൻ കൊണ്ടുപോകാനുള്ള ബീഫും ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സ്ലോ മോഷനൊക്കെ ആകാം. തൈര് നുടച്ചെടുക്കാം. കുറച്ച് തൈര് ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ റംബൂട്ടാൻ്റെ ചൂടാറി കഴിഞ്ഞിട്ട് അതിലോട്ട് ചേർക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് കടുകൊക്കെ പൊട്ടിച്ചെടുക്കാം. അതല്ല ഇതിൻ്റെ മെയിൻ. ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉടച്ച തൈര് ചേർത്ത് പെട്ടെന്ന് ഇളക്കണം. നമ്മുടെ കടുക് പുറത്തും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ അടിപൊളി റംബൂട്ടാൻ പുളിശ്ശേരി ഇവിടെ റെഡി. ഇപ്പോൾ റംബൂട്ടാൻ്റെ സീസൺ അല്ലേ, എല്ലാവരും ചുമ്മാ ട്രൈ ചെയ്ത് നോക്ക്. പൊളിക്കും. പൊളിച്ചു. ട്രൈ ആൻഡ് ടെസ്റ്റ്. കീപ് സ്മൈൽ ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.